മാതൃഭൂമി ന്യൂസ് ആക്സിസ് സർവേ പ്രകാരം വയനാട്ടിൽ മൂന്ന് മണ്ഡലങ്ങളാണ് ഉള്ളത് ആ മൂന്ന് മണ്ഡലങ്ങളും എൽഡിഎഫ് വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നാണ് അതായത് വയനാട് ജില്ല പൂർണ്ണമായും എൽഡിഎഫ് ചൊൽപ്പടിയിൽ നിർത്തും എൽഡിഎഫ് വൻ മുന്നേറ്റം ഉണ്ടാക്കുമെന്നാണ് മാതൃഭൂമിയുടെ പ്രവചനം സുൽത്താൻ ബത്തേരിയിൽ എൽഡിഎഫിന്റെ എംഎസ് വിശ്വനാഥൻ വിജയിക്കാനുള്ള സാധ്യതയുണ്ട് കൽപ്പറ്റയിൽ എംവി ശ്രേയംസ് കുമാറാണ് മത്സരിക്കുന്നത് ശ്രേയംസ് കുമാർ വിജയിക്കാനുള്ള സാധ്യത മാതൃഭൂമി പ്രവചിക്കുന്നു മാനന്തവാടിയിൽ ഒ ആർ കേളു ഇത്തവണ വീണ്ടും വിജയിക്കും കഴിഞ്ഞ തവണ എ ആർ കേളുവിന് 1300 സംതിങ് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് കഴിഞ്ഞ തവണ ജയിച്ചത് പക്ഷേ ഇത്തവണ അദ്ദേഹം ഭൂരിപക്ഷം ഉയർത്തുമെന്ന് തന്നെയാണ് മാതൃഭൂമിയുടെ പ്രവചനം ഇനി മറ്റ് മണ്ഡലങ്ങളിലേക്ക് വന്നാൽ അതായത് കോഴിക്കോട് ജില്ലയിലേക്ക് വന്നാൽ മാതൃഭൂമി പറയുന്നത് ഇപ്രകാരമാണ് വടകര മണ്ഡലത്തിലെ കാര്യങ്ങൾ വടകര മണ്ഡലത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി മനയത്ത് ചന്ദ്രൻ വിജയിക്കുമെന്നാണ് മാതൃഭൂമിയുടെ പ്രവചനം കെ കെ രമ എം രാജേഷ് എൻ ഡി എയുടെ എന്നിവരാണ് മറ്റ് സ്ഥാനാർത്ഥികൾ അതുകൊണ്ട് കെ കെ രമയെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്നു കാരണം അവർ ആർ എം ബി നേതാവാണ് രമയെ ഇത്തവണ യു ഡി എഫ് പിന്തുണയ്ക്കുകയായിരുന്നു പക്ഷേ അത്തരമൊരു പിന്തുണ കാര്യമായി റിസൾട്ടിൽ പ്രതിഫലിക്കില്ല എന്നാണ് മാതൃഭൂമിയുടെ പ്രവചനം വടകര മണ്ഡലത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി മനയത്ത് ചന്ദ്രൻ തന്നെ വിജയിക്കുമെന്ന് മാതൃഭൂമി പ്രവചിക്കുന്നു കുറ്റ്യാടി മണ്ഡലത്തിലേക്ക് വന്നാൽ അട്ടിമറി വിജയമാണ് അവിടെയുള്ളത് എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുന്ന പ്രകാരം അവിടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ പി കുഞ്ഞുമുഹമ്മദ് കുട്ടി വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കും സിറ്റിംഗ് എം എൽ എ പാറക്കൽ അബ്ദുള്ളയെ പരാജയപ്പെടുത്തിക്കൊണ്ടായിരിക്കും അദ്ദേഹത്തിൻ്റെ മുന്നേറ്റമെന്ന് പറയുന്നു നാദാപുരം മണ്ഡലത്തിലേക്ക് വന്നാൽ എൽ ഡി എഫിൻ്റെ ഇ കെ വിജയൻ മണ്ഡലം നിലനിർത്തുമെന്ന് മാതൃഭൂമി പ്രവചിക്കുന്നു കൊയിലാണ്ടി മണ്ഡലം കാനത്തിൽ ജമീലയുടെ എൽ ഡി എഫ് നിലനിർത്തും യു ഡി എഫിന് വേണ്ടി എൻ സുബ്രഹ്മണ്യൻ ബി ജെ പിക്ക് വേണ്ടി എൻ വി രാധാകൃഷ്ണൻ എന്നിവരെയാണ് കൊയിലാണ്ടിയിൽ നിന്ന് ജനവിധി തേടുന്നത് അവിടെ എൽ ഡി എഫ് കൃത്യമായി വിജയിക്കുമെന്നാണ് മാതൃഭൂമിയുടെ പ്രവചനം അതേപോലെ തന്നെ പേരാമ്പ്ര മണ്ഡലത്തിൽ ടി പി രാമകൃഷ്ണൻ വീണ്ടും തിരഞ്ഞെടുക്കപ്പെടുമെന്ന് പ്രവചിക്കുന്നുണ്ട് ഇവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥി സി എച്ച് ഇബ്രാഹിംകുട്ടി രണ്ടാമത് എത്തുമെന്ന് പ്രവചിക്കുന്നു ബാലുശ്ശേരിയിൽ കെ എം സച്ചിൻദേവിലൂടെ എൽ ഡി എഫ് സീറ്റ് നിലനിർത്തുമെന്ന് മാതൃഭൂമി പ്രവചിക്കുന്നു 2016 എൽ ഡി എഫിൻ്റെ പുരുഷൻ കടലുണ്ടി 15,466 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ച മണ്ഡലമാണ് ബാലുശ്ശേരി എന്നുകൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട് ഈ ഘട്ടത്തിൽ ഏലത്തൂരിൽ മണ്ഡലത്തിലെ എ കെ ശശീന്ദ്രൻ വിജയിക്കും വ്യക്തമായ മാർജിൻ എ കെ ശശീന്ദ്രന് ലഭിക്കാനുള്ള സാധ്യതയുണ്ട് കോഴിക്കോട് നോർത്ത് മണ്ഡലം എൽ ഡി എഫ് നിലനിർത്തും എൽ ഡി എഫ് സ്ഥാനാർത്ഥി തോട്ടത്തിൽ രവീന്ദ്രൻ ഇവിടെ വിജയിക്കുമെന്നാണ് മാതൃഭൂമിയുടെ പ്രവചനം കോഴിക്കോട് സൗത്ത് മണ്ഡലത്തിൽ എൽ ഡി എഫിൻ്റെ അഹമ്മദ് ദേവർകോവിൽ വിജയിക്കും ലീഗിൻ്റെ വനിതാ സ്ഥാനാർത്ഥി നൂർബിന റഷീദാണ് അവർ രണ്ടാം സ്ഥാനത്തിലേക്ക് തള്ളപ്പെടുമെന്ന് മാതൃഭൂമി പ്രവചിക്കുന്നു ബേപ്പൂരിലേക്ക് എത്തുമ്പോൾ പി എ മുഹമ്മദ് റിയാസിലൂടെ എൽ ഡി എഫ് വീണ്ടും അവിടെ നിലനിർത്തും മണ്ഡലം നിലനിർത്തും പി എം നിയാസാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി കെ പി പ്രകാശ് ബാബു അവിടെ മൂന്നാം സ്ഥാനത്തേക്ക് വളരെ ദയനീയമായി പിന്തള്ളപ്പെടുമെന്ന് മാതൃഭൂമി പ്രവചിക്കുന്നു കുന്ദമംഗലത്ത് കടുത്ത മത്സരം നടക്കുന്നുവെന്നാണ് സർവേ ഫലം പറയുന്നത് അഡ്വക്കേറ്റ് പി ടി എ റഹീമും യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ദിനേശ് പെരുമണ്ണയും തമ്മിലാണ് മത്സരം അവിടെ ഒപ്പത്തിനൊപ്പമാണ് എങ്കിൽ പോലും അവിടെ വളരെ പ്രവചന അതീതമായിട്ടുള്ള ഒരു മത്സരമാണ് നടക്കുന്നത് ഇവിടെ എൻ ഡി എ സ്ഥാനാർത്ഥി വി കെ സജീവനാണ് 2016 എൽ ഡി എഫിൻ്റെ അഡ്വക്കേറ്റ് പി ടി എ റഹീം 11,205 വോട്ടുകൾക്ക് ജയിച്ചിരുന്നു എന്നതുകൂടി പരിഗണിക്കുമ്പോൾ ഒരുപക്ഷേ കുന്ദമംഗലം എൽ ഡി എഫിൻ്റെ വശത്തേക്ക് ചായാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട് എങ്കിലും അവിടെ കടുത്ത മത്സരമാണുള്ളത് ഇനി കൊടുവള്ളി മണ്ഡലത്തിലേക്ക് വരുമ്പോൾ എൽ ഡി എഫ് നിലനിർത്തുമെന്ന് തന്നെയാണ് മാതൃഭൂമിയുടെ പ്രവചനം സിറ്റിംഗ് എം എൽ എ കാരാട്ട് റസാക്ക് ഇവിടെ വിജയിക്കും ഡോക്ടർ എം കെ മുനീറാണ് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി മുനീറിനെ രണ്ടാം സ്ഥാനത്തേക്ക് തള്ളിക്കൊണ്ടാണ് എൽ ഡി എഫിൻ്റെ മുന്നേറ്റം തിരുവമ്പാടി മണ്ഡലത്തിൽ ലിൻഡോ ജോസഫ് വിജയിക്കുമെന്നാണ് മനോരമയുടെ സർവേ ഫലം യു ഡി എഫ് സ്ഥാനാർത്ഥി സി പി ചെറിയ മുഹമ്മദാണ് ഇവിടെ എതിർ സ്ഥാനാർത്ഥി എൻ ഡി എയുടെ ബേബി അമ്പാട്ടാണ് 2016 സി പി എം സ്ഥാനാർത്ഥി ജോർജ് എം തോമസ് ആണ് ഇവിടെ വിജയിച്ചത് 3008 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലായിരുന്നു ഇവിടെ അന്ന് എൽ ഡി എഫ് വിജയിച്ചത് എന്ന് മാതൃഭൂമി വ്യക്തമായി തന്നെ പറയുന്നുണ്ട്